നമസ്കാരം. അയോധ്യ രാമന്റെ ജന്മഭൂമി തന്നെ, അതിന് ഒരു തർക്കവുമില്ല. ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് വിശ്വാസികൾ, ശ്രീരാമഭക്തർ, അതുതന്നെയാണ് അവരുടെയൊക്കെ ഉള്ളിലുള്ളത്. അയോധ്യാപുരിവാസനേ എന്ന് ഭഗവാനെ ഭക്തിപൂർവ്വം വിളിച്ച് സ്മരിച്ച് പ്രാർത്ഥിച്ച് നാമം ജപിച്ചാണ് ഭാരതീയ സംസ്കൃതി ആ ജീവിതകാലം കഴിച്ചുകൂട്ടുന്നത്. ഭഗവാന്റെ മണ്ണ്, ഭഗവാന്റെ മണ്ണ് തന്നെ. ഭഗവാന്റെ ക്ഷേത്രം എന്നും ഭഗവാന്റെ ക്ഷേത്രം തന്നെ. ചരിത്രവും അതിന് സാക്ഷി, ചരിത്രം അതിന് സാക്ഷി. അയോധ്യ രാമജന്മഭൂമി തന്നെയായിരുന്നു എന്നതിൻ്റെ നിർണായക ശാസ്ത്രീയ തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം. തീർച്ചയായും നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ ഗവേഷകരും ഒക്കെ തന്നെ അത് കണ്ടെത്തിയിരിക്കുന്നു. അത് സത്യം എത്രയൊക്കെ മൂടി വച്ചാലും യാഥാർത്ഥ്യം പുറത്തു വരും. സ്വർണപാത്രം കൊണ്ട് മൂടി വച്ചാലും സത്യം പുറത്തു വരും. ഭഗവാന്റെ ജന്മഗ്രഹം, ഭഗവാന്റെ ജന്മഭൂമി അയോധ്യ തന്നെ. ചരിത്രവും അത് സാക്ഷ്യപ്പെടുത്തുന്നു. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ഖനനത്തിൽ കണ്ടുകിട്ടിയത് നിരവധി തകർക്കപ്പെട്ട വിഗ്രഹങ്ങളും 5 അടി ഉയരമുള്ള ശിവലിംഗവും. കഴിഞ്ഞ ദിവസം തർക്കഭൂമിയിൽ നടന്ന ഖനനത്തിലാണ് 5 അടി ഉയരമുള്ള കൂറ്റൻ ശിവലിംഗം, പകുതി തകർത്ത നിലയിൽ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ, കരിങ്കല്ലിൽ കൊത്തിയുണ്ടാക്കിയ 7 തൂണുകൾ എന്നിവയാണ് ലഭിച്ചതെന്ന് ശ്രീരാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ സെക്യൂരിറ്റി ജനറൽ ചെമ്പത്തറായി മാധ്യമങ്ങളോട് പറഞ്ഞു. 10 ദിവസമായി ഇപ്പോഴത്തെ തറ നിരപ്പാക്കുന്നുവെന്നും അപ്പോഴാണ് അവശിഷ്ടങ്ങളിൽ ഏറെയും കണ്ടെത്തിയതെന്നും, ആഴത്തിൽ അടിത്തറ ഉറപ്പിക്കുന്ന ജോലി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സുപ്രീംകോടതി വിധിക്ക് അനുകൂലമായ രീതിയിലുള്ള ഇത്തരം ശാസ്ത്രീയമായ ചരിത്രപരമായ തെളിവുകൾ കണ്ടെത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. 2019 നവംബർ 9 അയോധ്യ തർക്കക്കേസിൽ സുപ്രീംകോടതി വിധി പ്രസ്താവിച്ചത്. വിധിക്കെതിരെ സമർപ്പിച്ച 18 പുനഃപരിശോധനാ ഹർജികളും തള്ളിയിരുന്നു. എന്തായാലും അയോധ്യയിലെ തർക്കമന്ദിര സ്ഥാനത്ത് വലിയ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നും അതിന് ശാസ്ത്രീയ തെളിവുകളുണ്ടെന്നും പുരാവസ്തു ഗവേഷകനും മലയാളിയുമായ ഡോക്ടർ കെ മുഹമ്മദ് അദ്ദേഹം തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. അതൊക്കെ തന്നെ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് സുപ്രീംകോടതി ഈ ഒരു വിധി പുറപ്പെടുവിച്ചത്. അതിൻ്റെ തർക്കഭൂമിയിലെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ആ സുപ്രീംകോടതി വിധിക്ക് അനുസൃതമായിട്ടാണ് നടന്നു വരുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നോർത്ത് മുൻ റീജിയണൽ ഡയറക്ടർ കൂടിയാണ് ശ്രീ കെ മുഹമ്മദ്. 76-77 കാലഘട്ടത്തിൽ അയോധ്യയിൽ ആദ്യത്തെ ഖനനം നടത്തിയ പുരാവസ്തു ഗവേഷകരുടെ സംഘത്തിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അത് വളരെ കാര്യമായി തന്നെ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടു. യാഥാർത്ഥ്യം, ചരിത്രം, സത്യം കോടതിക്കുൾപ്പെടെ ബോധ്യപ്പെടുന്നതിൽ ശ്രീ കെ മുഹമ്മദിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ ഇത്രയും ശിവലിംഗവും അതുപോലെയുള്ള വിഗ്രഹങ്ങളും ഒക്കെ തന്നെ ശാസ്ത്രീയമായി ലഭിച്ചിരിക്കുന്നു. അതായത് രാമക്ഷേത്രം അവിടെ നിലനിന്നിരുന്നു, രാമൻ്റെ ജന്മ പ്രദേശമാണ് അയോധ്യ എന്നത് ഊട്ടിയുറപ്പിക്കുന്ന ശാസ്ത്രീയമായ തെളിവുകൾ കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതൊക്കെ സുപ്രീംകോടതി തീർച്ചയായും കണക്കിലാക്കും. ഈ ക്ഷേത്രം പൊളിച്ച് അവിടെ പള്ളി പണിയുകയും എത്രയോ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇതുപോലെ കേരളത്തിലടക്കം ടിപ്പു സുൽത്താൻ്റെ ആ ഒരു പടയോട്ടക്കാലത്തും അതുപോലെ മുഗൾ ഭരണകാലത്ത് എത്രയോ ക്ഷേത്രങ്ങൾ തച്ച് തകർത്ത് തരിപ്പണമാക്കി അവിടെ പള്ളികൾ പണിതിരിക്കുന്നു, മുസ്ലിം പള്ളികൾ പണിതിരിക്കുന്നു. പക്ഷേ അവയൊക്കെ തന്നെ ഇനി വീണ്ടെടുക്കുക എന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ശ്രീരാമൻ്റെ അയോധ്യയിൽ അദ്ദേഹത്തിൻ്റെ ആ ക്ഷേത്രം വീണ്ടെടുക്കുക എന്നുള്ളത് ലോകത്താകമാനമുള്ള ഭക്തജനങ്ങളുടെ, വിശ്വാസികളുടെ സ്വപ്നമാണ്, അവരുടെ ഉത്തരവാദിത്വമാണ്, അവരുടെ ആഗ്രഹമാണ്. അത് തീർച്ചയായും നടക്കും. ശ്രീരാമഭഗവൻ അനുഗ്രഹിച്ച് അത് തീർച്ചയായും സാധ്യമാകും എന്നതിൻ്റെ വളരെ ശുഭകരമായ സൂചനകളാണ് അയോധ്യയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.